കൗമുദി ടിവിയിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ലൈഫ് ഡോക്ടറിലേക്ക് സ്വാഗതം. ടുഡേ വി ഹാവ് വിത്ത് us a man of 1000 voices, a man who makes impossible possible, a motivator, a leader, a soulful human being. Let me welcome the chairman and managing director of Safe and Strong Business Consultant, Dr. Praveen KP. ഡോക്ടർ പ്രവീൺ റാണ ജീവിതയാത്രയിൽ പകച്ചു നിൽക്കേണ്ടി വരുമ്പോൾ ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നത് ഒരു കച്ചിത്തുരുമ്പാണ്, ശക്തമായ ഒരു പിന്തുണയാണ്. നിങ്ങൾ ഓരോരുത്തർക്കും മുന്നോട്ടുള്ള യാത്രയിൽ ആവേശവും പ്രചോദനവും നൽകുവാൻ ലൈഫ് ഡോക്ടർ എത്തുകയാണ്. പ്രതിസന്ധികളിൽ പകച്ചു നിൽക്കുകയല്ല വേണ്ടത്, നിരാശപ്പെടുകയല്ല വേണ്ടത്, മറിച്ച് അനുഭവങ്ങൾ കരുത്താക്കി ജീവിതം അവസാനിച്ചു എന്ന് തുടങ്ങുന്നിടത്തു നിന്ന് ജീവിതത്തിൽ മുന്നോട്ട് കുതിക്കുകയാണ് വേണ്ടത്. ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ ഓരോരുത്തരുടെയും കടമയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ലൈഫ് ഡോക്ടർ. ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് സൃഷ്ടിച്ച വ്യക്തിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഒരു മോട്ടിവേറ്ററാണ്, ഒരു എന്റർപ്രണറാണ്, ഒരു ലൈഫ് ഡോക്ടറാണ്. ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾക്ക് അർഹനായ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ ഓഫ് സേഫ് ആൻഡ് സ്ട്രോങ് ബിസിനസ് കൺസൾട്ടൻസ് ഡോക്ടർ പ്രവീൺ കെ പി. സർ, വെൽക്കം ടു ദി ഷോ. സർ, നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര് തന്നെ ലൈഫ് ഡോക്ടർ എന്നാണ്. ഒരുപാട് ഡോക്ടേഴ്സിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് സംശയങ്ങൾ നമുക്ക് ഡോക്ടേഴ്സ് പറഞ്ഞു തരുന്നു, ഒരുപാട് സെഗ്മെൻറ്സും ഒക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ലൈഫ് ഡോക്ടർ എന്നുള്ളൊരു കോൺസെപ്റ്റ് വരുന്നത്. എന്താണ് ലൈഫ് ഡോക്ടർ? ലൈഫ് ഡോക്ടർ, ലൈഫ് ഡോക്ടർ എന്ന ആ രണ്ട് പദത്തിൽ തന്നെ ലൈഫ് ഡോക്ടറുണ്ട്. അതായത് ജീവിതത്തെ ചികിത്സിക്കുക എന്നതാണ്. ഇവിടെ നമുക്ക് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലോ അല്ലെങ്കിൽ ഏത് ജീവിയുടെ ശരീരത്തിലോ ചികിത്സിക്കുന്ന എല്ലാ പ്രോസസ്സും നമുക്കിവിടെ ഉണ്ട്. പക്ഷേ ഈ ഒരു ബോഡി പാർട്സ് മാത്രം ചികിത്സിച്ചതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ എത്താൻ പറ്റില്ല, പല സക്സസ്സിലേക്ക് എത്താൻ സാധിക്കില്ല. അവിടെ ജീവിതത്തെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ ആവശ്യമാണ്. ആ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ആശയമാണ് ആദ്യമായിട്ട് നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത് ലൈഫ് ഡോക്ടർ എന്നതിലൂടെ. അപ്പോൾ ലൈഫ്, ജീവിതത്തെ ചികിത്സിക്കുക. ഇപ്പോൾ ഇവിടെ എന്തിനേയും ശാസ്ത്രീയമായി സമീപിക്കുന്നുണ്ട്, ജീവിതത്തെ ശാസ്ത്രീയമായി ഇവിടെ സമീപിക്കുന്നുണ്ടോ? അപ്പോൾ ജീവിതത്തെ ശാസ്ത്രീയമായി സമീപിക്കുന്ന പഠനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ? ഒരു പക്ഷേ അത് കുറവാണ്. ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ജീവിതം എന്ന് പറഞ്ഞാൽ മനോഹരമായ ഒരു കവിതയാണ്, അല്ലെങ്കിൽ മനോഹരമാണ്, വളരെ വളരെ ബ്യൂട്ടിഫുള്ളാണ്. പക്ഷേ ഇവിടെ പലരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ജീവിതം വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഈ ഒരു കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിന് തുല്യമാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തെപ്പറ്റി ശാസ്ത്രീയമായി സമീപിക്കാത്ത ഒരു പഠനങ്ങളോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരൊരു യഥാർത്ഥത്തിലുള്ള, അതായത് യഥാർത്ഥത്തിലുള്ള അറിവിലേക്ക് പോകാതെ പല രീതിയിൽ പല ഡയമെൻഷനിൽ ചില ശരികൾ മാത്രം അറിഞ്ഞുകൊണ്ട് അതിലൂടെ ജീവിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ജീവിതത്തെ പറ്റി പഠിക്കുന്ന അല്ലെങ്കിൽ ജീവിതത്തെ ചികിത്സിക്കുന്ന ഒരു ലൈഫ് ഡോക്ടറിൻ്റെ ആവശ്യം അവിടെയാണ്. പിന്നെ നമുക്ക് എന്ത് കാര്യം, ഇപ്പോൾ നമ്മളൊരു മാർഷ്യൽ ആർട്സ് എടുക്കാം. ഈ മാർഷ്യൽ ആർട്സ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് ടെക്നിക്കുകൾ ഉണ്ടല്ലേ. അപ്പോൾ സാധാരണ ഒരു നാടൻ തല്ലി തല്ലുന്ന ഒരു വ്യക്തിയും മാർഷ്യൽ ആർട്സ് പഠിച്ച് ഇപ്പോൾ കരാട്ടെ ഒരു സിക്സ്ത് ഡാൻ നയൻത്ത് ഡാൻ ഒക്കെ എടുത്ത വ്യക്തിയും തമ്മിൽ തല്ലുകൂടും തല്ലുകയാണെങ്കിൽ ആരായിരിക്കും ജയിക്കുക? മാർഷ്യൽ ആർട്സ് പഠിച്ച വ്യക്തിയാണ് അല്ലേ. അപ്പൊ നാടൻ തല്ല് തല്ലുന്ന ആൾക്ക് തല്ലാൻ അറിയില്ല എന്നാണോ? അല്ല അല്ല, ജീവിതത്തിലും അങ്ങനെ തന്നെയല്ലേ. അപ്പൊ നമ്മൾ ജനിച്ചവർക്ക്, നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കും, പക്ഷെ അതൊരു നാടൻ ശൈലിയിൽ പോവും. പക്ഷേ അത് ടെക്നിക്കലായിട്ട് കൃത്യമായിട്ട് ഇതുപോലെ തന്നെ വേർതിരിച്ച് ഒരുപാട് തലങ്ങളുണ്ട്. ഈ തലങ്ങൾ വേർതിരിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ഈ കരാട്ടെ ആണെങ്കിലും മറ്റു കാര്യങ്ങളിലും ശാസ്ത്രീയമായിട്ട് ഒരു ബ്ലാക്ക് ബെൽറ്റ് അല്ലെങ്കിൽ നയൻത്ത് ഡാൻ എടുത്ത പോലെയായി അല്ലേ, ആ എടുത്തിട്ടുണ്ട്. അപ്പം ജീവിതത്തിലും
ഇങ്ങനെ ടെക്നിക്കുകളുണ്ട്, നല്ല രീതിയിൽ ജീവിതത്തെ വളരെ ഒരുപാട് ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്ന ടെക്നിക്കുകളുണ്ട്. ഈ ടെക്നിക്കുകളെ നമ്മൾ സ്വാംശീകരിക്കുകയാണെങ്കിൽ ഏതൊരു വ്യക്തിക്കും ആ ടെക്നിക്കുകൾക്കനുസൃതമായിട്ട് ജീവിതത്തിൻ്റെ മനോഹാരിത കൂടും. മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു മനോഹാരിത കൊണ്ടുവരാൻ ആർക്കായിരിക്കും സാധിക്കുക? അതിന് പഠിച്ച അതിന്റെ ഡോക്ടർക്ക് അല്ലേ? എന്തിലും പഠിച്ച അതിന്റെ ഡോക്ടറെ സാധിക്കുക, അതിനെ തന്നെയാണ്, അതാണ് ലൈഫ് ഡോക്ടർ എന്നുള്ളത്. അപ്പൊ അവിടെ ഒരു ലൈഫ് ഡോക്ടർ ആവശ്യമല്ലേ? അപ്പോ ലോകത്ത് അങ്ങനെ ഒരു ഒരുപക്ഷെ അങ്ങനെ ഒരു ആശയത്തെ ആദ്യമായി കൊണ്ടുവരുന്നത് നമ്മൾ തന്നെയാണ്. ആ ആശയത്തെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള തലമുറ ജീവിതത്തെ ഏറ്റവും വളരെ നല്ല രീതിയിൽ ആസ്വദിച്ച് ജീവിക്കട്ടെ. അതിന് ഒരു തുടക്കം എന്ന നിലയിൽ എൻ്റെ ഒരു ലൈഫ് ഡോക്ടർ പോകുന്നു. ഇനിയും ഒരുപാട് പേർ ഫോളോ ചെയ്യുന്നു, ഉറപ്പുണ്ട്. ഒരു പക്ഷേ എല്ലാ മനുഷ്യർക്കും വേണ്ട ഒരു ഒരു ഗൈഡാണ് അല്ലേ ലൈഫ് ഡോക്ടർ എന്ന് പറയുന്ന ഒരു വ്യക്തി. സിമ്പിളായിട്ട് ജീവിക്കാൻ, ഒരുപാട് കഷ്ടപ്പാടുകളൊന്നുമില്ലാതെ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ, പറഞ്ഞത് കൂട്ടി തന്നെ മനോഹരമായ ജീവിതം ജീവിച്ച് തീർക്കാൻ വേണ്ടി നമുക്കൊരു ലൈഫ് ഡോക്ടറിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ ലൈഫ് ഡോക്ടറിനെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് പേർക്ക് വിജയമന്ത്രം ഓതിക്കൊടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ താങ്കളുടെ ജീവിതത്തിൽ എന്താണ് ആ ഒരു സക്സസ് സ്റ്റോറി? നമ്മൾക്കറിയാൻ ഒരുപാട് ആകാംക്ഷയുണ്ട്. ആ ഒരു സക്സസ് സ്റ്റോറി, ആ ഒരു ജേണിയെ പറ്റി ഒന്ന് വിശദീകരിക്കാവോ? സക്സസ് സ്റ്റോറി എന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലായാൽ, ഇപ്പോൾ എൻ്റെ ബിസിനസ് അടിസ്ഥാനത്തിലാണോ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. ഇനി ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ, ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അറിവ് നേടിയാൽ നമ്മൾ വിജയിച്ചു എന്നതാണ് ആദ്യത്തെ മനസ്സിലാക്കണം. ഇവിടെ ഒരുപാട് പേർക്ക് മനസ്സിലാകാത്ത കാര്യം, നമ്മൾ ജീവിതത്തെ ജീവിതത്തിൻ്റെ മനോഹാരിത കെടുത്തുന്ന പല കാര്യങ്ങളിലേക്കുള്ള ഓട്ടമാണ്. അതിന് മാറ്റിയിട്ട് ജീവിതത്തിൻ്റെ മനോഹാരിത കൂട്ടുന്ന ഒരുപാട് കാര്യത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അറിവ് നേടിയാൽ, യഥാർത്ഥത്തിലുള്ള അറിവ് നേടിയാൽ നമ്മൾ സക്സസ് ആണ് എന്നാണ്. അതായത് ഒരു ഇവിടെ പണമാണ് വലുത് എന്നൊരു ചിന്തയുണ്ട്. പണമല്ല യഥാർത്ഥ വിജയം എന്ന് തിരിച്ചറിവ്, ഞാൻ പറയുന്ന അറിവല്ല, തിരിച്ചറിവ്, തിരിച്ചറിവ് നേടുന്ന വ്യക്തി ആരാണോ അവർ വിജയിച്ചവരാണ്. മനസ്സിലായോ? അപ്പം ഇനി ആ തിരിച്ചറിവ് നേടണമെങ്കിൽ എത്ര ദൂരം സഞ്ചരിക്കണം? അറിവിൻ്റെ ദൂരമുണ്ട്. ഈ അറിവിൻ്റെ ദൂരം സഞ്ചരിക്കുന്നത് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത് അവർ വിജയിച്ചവരാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ രീതിയിലുള്ള വിജയമാണെങ്കിൽ നമുക്ക് അറിവ് നേടിയാൽ വിജയിച്ചു. ഇനി ബിസിനസ്സിൻ്റെ രീതിയിലാണെങ്കിൽ അതൊരു ഇപ്പോൾ സമൂഹം കാണുന്ന ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിലൂടെയുള്ള വിജയമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ കുഴപ്പമില്ല. ഒരു വ്യാവസായിക ലോകം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് പേരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിജയിച്ചു വിജയിക്കുന്ന പ്രിൻസിപ്പിളാണ് നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത്. ഇവിടെ പലപ്പോഴും എല്ലാ ഒട്ടുമിക്ക ബിസിനസ്സുകാർക്കും അറിയാവുന്ന ഒരു പ്രിൻസിപ്പിൾ, അല്ലെങ്കിൽ ഇവിടെ ഞാൻ പലർക്കും തെറ്റിദ്ധാരണയുള്ള പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്, വിജയിപ്പിച്ചു വിജയിക്കുന്ന പ്രിൻസിപ്പിൾ അറിയില്ല. പലപ്പോഴും ചൂഷണം ചെയ്തോ സ്ക്വീസ് ചെയ്തോ വിജയിപ്പിക്കുന്ന പ്രിൻസിപ്പിളാണ്. അതുകൊണ്ട് തന്നെ ബിസിനസ്സുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ എല്ലാവർക്കും പേടിയാണ്. ഒരുമാതിരി കള്ളന്മാരെ കാണുന്ന പോലെയാണ് ബിസിനസ്സുകാരെ കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ആക്കി മാറ്റി ഒരുപാട് ബിസിനസ്സുകാർ തന്നെ. മനസ്സിലായോ? അപ്പോൾ യഥാർത്ഥത്തിലുള്ള ബിസിനസ് എന്ന് പറയുന്നത് ഒരിക്കലും ചൂഷണമല്ല. ഞാനൊരു വിജയത്തിൻ്റെ പ്രിൻസിപ്പിൾ ഡിറൈവ് ചെയ്തിട്ടുണ്ട്. വിജയത്തിൻ്റെ പ്രിൻസിപ്പിൾ സിമ്പിളായിട്ട്, ഇനി ഒരു ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതിനേക്കാൾ നല്ലത് അതിനെ ചുരുക്കി പഠിക്കാം. ചുരുക്കി പഠിച്ചിട്ട് നമുക്ക് അതിനെ എലാബറേറ്റ് ചെയ്ത് കൊണ്ടുപോകാം. അതാണ് എളുപ്പം. കാരണം മനസ്സിൽ നമുക്ക് വെക്കാവുന്ന സ്റ്റോറി ചെയ്യാവുന്ന കപ്പാസിറ്റി ഉണ്ടാവും ഓരോരുത്തർക്കും. അപ്പോൾ ഏത് വ്യക്തിക്കും ഒരു 10 പ്രിൻസിപ്പിൾ സ്റ്റോറി ചെയ്തൂടെ? ഏത് വ്യക്തി ഇനി ലൈഫിൽ ഒരു 10 പ്രിൻസിപ്പിൾ ഉണ്ടായാൽ നമുക്ക് ഓൾമോസ്റ്റ്, ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ നമുക്ക് ജീവിതത്തിൽ അല്ല, ഞാൻ മാർഷ്യൽ ആർട്സിൽ പറയാം, മാർഷ്യൽ ആർട്സിൽ ഇപ്പോൾ നമുക്ക് ഒരാൾക്ക് നമുക്കൊരു പ്രൊട്ടക്ഷൻ ഫീൽ ചെയ്യാനായിട്ട് ബ്ലാക്ക് ബെൽറ്റ് തന്നെ എടുക്കണമെന്നില്ല. അതിൻ്റെ തൊട്ട് താഴെയുള്ള ബെൽറ്റ് എടുത്താലും ഒരു പ്രൊട്ടക്ഷൻ ഫീൽ ചെയ്യും അല്ലേ? അപ്പോൾ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് മനോഹാരിത അവിടെ നിൽക്കട്ടെ, നമുക്കൊരു സിമ്പിളായിട്ട് മനോഹരമായിട്ട് ജീവിക്കാനായിട്ട് കുറച്ച് പ്രിൻസിപ്പിൾ മതി. ഒരു 10 പ്രിൻസിപ്പിൾ ഉണ്ടെങ്കിൽ പറ്റും. ഇനി ജീവിതത്തിലെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ വിജയത്തിൻ്റെ പ്രിൻസിപ്പിൾ ഡിറൈവ് ചെയ്തിട്ടുള്ളത്, നേര് പ്ലസ് നിറിവ് പ്ലസ് ചങ്കൂറ്റം സമം വിജയം.
എന്ന് ഞാൻ ഡിറൈവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം പഠിക്കേണ്ടത് എന്താണ് നേര്, എന്താണ് നെറിവ്, പിന്നെ ചങ്കൂറ്റ. ഈ നേരും നെറിവും മാത്രം ഉണ്ടായതുകൊണ്ട് വിജയമാവില്ല. ആ നേരും നെറിവിൻ്റെ ഒപ്പം ചങ്കൂറ്റത്തെ ആവശ്യകരമായ തോതിൽ അപ്ലൈ ചെയ്യാൻ പറ്റണം. ഇനി ഞാൻ പറയട്ടെ, എന്താണ് നേര്, എന്താണ് നെറിവ്. ഇവിടെ പലപ്പോഴും എന്താണ് നേര്, എന്താണ് നെറിവ് എന്നറിയില്ല. ഇനി ആ നേരിനെ നെറിവിനെ നമുക്ക് ഡിറൈവ് ചെയ്യാം, അതായത് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് നേര്? ഒരു സത്യത്തെ സത്യമായിട്ട് പറയുമ്പോൾ അതിനെന്താ പറയാ, നേര്. ഒരു പക്ഷേ ഒരു സത്യത്തെ ഒരു ആളുടെ നല്ലതിനു വേണ്ടി ഒരു നുണയായി പറയേണ്ടി വരും, മനസ്സിലായോ? അപ്പോൾ സത്യമാണ് നമ്മൾ പറയുന്നത് എന്തിനു, ആ ഒരു അസത്യമാണ് നമ്മൾ പറയുന്നത്, ആ സത്യത്തെ വേറൊരു ആ ഒരു കാര്യം അസത്യമാണ് പറയുന്നത്, പക്ഷെ അവിടെ സംഭവിക്കുന്ന ഒരു നല്ല കാര്യം അതെന്താണ്? നെറിവ്. അപ്പൊ ഈ നേരിന്റെയും നെറിവിന്റെയും പ്രൊപ്പോർഷൻ കറക്റ്റ് ആക്കണം, സെയിം ആയിരിക്കണം, പ്ലസ് ചങ്കൂറ്റം. ഇനി നേരും നെറിവില് ഒരു ഉദാഹരണം പറയാം. അതായത് ഒരു ഹാർട്ട് അറ്റാക്ക് പേഷ്യന്റ്, ഒരു ഹാർട്ട് അറ്റാക്ക് പേഷ്യന്റ് ആയിട്ടുള്ള ഒരു പേഴ്സണിന്റെ അടുത്ത് നമ്മൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ കണ്ട വഴിക്ക് പറഞ്ഞു, താങ്കളുടെ സുഹൃത്തിന് ഹാർട്ട് പേഷ്യൻ്റ് ആണ്, ഹാർട്ട് കുറച്ച് പ്രോബ്ലം ആണ്, വളരെ പ്രോബ്ലം ആണ്. ഒരിക്കലും ആ സുഹൃത്ത് ഇത് അറിയാതിരുന്നാൽ അത്രയും നല്ലത്, നല്ല ഹാപ്പി ആയിട്ട് എപ്പോഴും കൊണ്ടുപോകാൻ പറ്റിയാൽ ആള് കുറച്ചുകൂടെ നന്നായിട്ട് ജീവിച്ചു പോകും. പ്രശ്നമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നേരെന്താ, സത്യം എന്താ, ആള് ഹാർട്ട് പേഷ്യൻ്റ് ആണ്. അപ്പൊ എന്റെ സുഹൃത്ത് എന്നോട് ചോദിച്ചു, എന്താണ് പ്രോബ്ലം ഉണ്ടോ, എനിക്ക് ഹാർട്ടിന് എന്തെങ്കിലും വിഷയം ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ തിരിച്ചു പറയാണ്, സത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയണം? പ്രശ്നമാണെന്ന് തന്നെ പറയണം. ഭയങ്കര പ്രോബ്ലമാണ്, ആക്ക പ്രശ്നമാണ്, എന്തായാലും വളരെ ശ്രദ്ധിച്ച നിനക്ക് ജീവിക്കാം, അല്ലെങ്കിൽ ആക്ക പണിയാവട്ടോ, അധികകാലം ജീവിക്കില്ല എന്ന ഡോക്ടർ പറഞ്ഞേ. ഇത്രയും പറഞ്ഞു കഴിയുമ്പോഴേക്കും അവൻ സത്യമല്ലേ പറഞ്ഞത്, ഇത്രയും പറഞ്ഞു കഴിയുമ്പോഴേക്കും തന്നെ അവന്റെ ഹാർട്ട് അറ്റാക്ക് ചിലപ്പോൾ നിന്നുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും നേരെന്താ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഒരു തെറ്റ് ചെയ്തില്ല. എന്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു അവന് ഹാർട്ട് പേഷ്യന്റ് ആണ്, പ്രോബ്ലം ആണ്, വളരെ സിവിയർ ആണ്, സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ഇത് തന്നെയല്ലേ ഞാൻ ആ ഡോക്ടർ, ഞാൻ ആ സുഹൃത്തിന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നേരല്ലേ പറഞ്ഞത്? ഇവിടെ പലപ്പോഴും പലരും ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് അതേപോലെ അങ്ങോട്ട് ശുദ്ധൻ ദുഷ്ടന്റെ ഫലം എന്ന് പറയുന്ന സ്ഥലമല്ലേ, അത് ഇതാണ്. പലർക്കും ശുദ്ധൻ ദുഷ്ടന്റെ ഫലം എന്ന് പറയുമ്പോ എവിടെയാണ് എന്നറിയില്ല, മനസ്സിലായോ? ഈ നേര് ഇതേപോലെ പറയുമ്പോ ശുദ്ധനാണ് പുള്ളി, പക്ഷെ ദുഷ്ടന്റെ ഫല, കാരണം എന്താ, അതോടുകൂടി ഈ ഹാർട്ട് അറ്റാക്ക് വന്നത് മരിച്ചിരുന്നോ, മനസ്സിലായോ? അതേസമയം നമ്മൾ ഈ ഹാർട്ട് പേഷ്യന്റ് ആണെന്നുള്ള കാര്യത്തെ, എടാ നിനക്ക് ഒരു പ്രശ്നവും ഇല്ല, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, പക്ഷെ ഒന്നുകൂടി ശ്രദ്ധിക്കണം കേട്ടോ, ഇന്നെ കാര്യങ്ങള് ഒന്ന് എന്താ പറയാ, മരുന്നൊക്കെ കറക്റ്റ് കഴിച്ചാൽ മതി, ഇന്നത്തൊന്നും പ്രശ്നമില്ല, ഒരു മൂന്നാല് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലം അതോട് പ്രശ്നമൊന്നുമില്ല, സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞ എന്താ, ഒരു സത്യം അല്ല അസത്യല്ലേ പറഞ്ഞു. പക്ഷെ ആ അസത്യം ഇവിടെ കേൾക്കുന്ന ഏതെങ്കിലും ഒരു നമ്മുടെ ജനങ്ങൾക്ക് അത് ഒരു ബുദ്ധിമുട്ടായി തോന്നിയോ? ഇല്ല, യഥാർത്ഥത്തിൽ ജനങ്ങൾ ഏതിന്റെ ഒപ്പം നിന്ന്, ഞാൻ പറഞ്ഞ സത്യത്തിന്റെ ഒപ്പാണോ അസത്യത്തിന്റെ ഒപ്പാണോ? അസത്യത്തിന്റെ ഒപ്പാണ് അല്ലേ. അപ്പൊ ഈ അസത്യ ജനങ്ങൾ ആ അസത്യത്തിന്റെ ഒപ്പം നിൽക്കാനുള്ള കാര്യം എന്താ, നെറിവ്. അല്ലേ, അപ്പൊ നെറിവ് മനസ്സിലായോ? നെറിവ്, ഈ ഒരു നെറിവ് എന്താണെന്ന് മനസ്സിലായി. അപ്പൊ ഈ നേര് ഒരു സ്ഥലത്ത് ഇതുപോലെ നെറിവ് കാണിക്കാൻ അറിയണം. ചില സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യണം, നെറിവാണ് കാണിക്കേണ്ടത്, പ്ലസ് ചങ്കൂറ്റം. അപ്പൊ ഈ നേര് കാണിക്കേണ്ടടുത്ത് നേര്, നെറിവ് കാണിക്കേണ്ടടുത്ത് നെറിവ്, ചങ്കൂറ്റം കാണിക്കേണ്ടടുത്ത് ചങ്കൂറ്റം, ഇങ്ങനെ മൂന്നിന്റെയും പ്രൊപ്പോർഷൻ കറക്റ്റ് ആണെങ്കിൽ നമ്മള് അപ്പുറത്ത് വിജയമാണ്. താങ്കളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് താങ്കൾ പലപ്പോഴും പറഞ്ഞത് $1 = $100 എന്നുള്ളൊരു ആ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തണം, ഇന്ത്യയെ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം പലപ്പോഴും പറഞ്ഞു കേട്ടു. പക്ഷേ പലപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ്, നമ്മൾ പ്രാവർത്തികമാക്കി കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ നിഷേധിക്കും. അങ്ങനെ ഒരുപാട് പേരുടെ ഫീഡ്ബാക്ക്സ് നമുക്ക് ഈ ഒരു കോൺസെപ്റ്റിന് ഉള്ള ഒരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് കണ്ടേച്ചും നമുക്ക് തിരികെ വരാം. കേക്കാൻ നല്ല രസമുണ്ട്, പക്ഷെ ഇതൊന്നും നടക്കുന്ന കാര്യമില്ല. ഒരു രൂപ അവിടെ കിടക്കുന്നു, $100 അവിടെ കിടക്കുന്നു, നടക്കുന്ന കേസ് അല്ല. Are you joking? I can't believe this. അല്ല സംഭവങ്ങളാ, പക്ഷെ ഈ ഒരു രൂപ $100 എന്നൊക്കെ പറയുമ്പോഴേ പെട്ടെന്ന് ചിന്തിക്കുന്നുണ്ടായിരുന്നു ചിലപ്പോൾ ഒരു നടക്കുന്ന കാര്യമായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ അദ്ദേഹം എന്താണ് ചിന്തിക്കാൻ അറിയില്ല കേട്ടോ.
ഹായ്, എൻ്റെ പേര് രമ്യ. വൺ ഇന്ത്യൻ റുപ്പി $100 ഇക്വലൻ്റ് ആവുന്നതിനെ കുറിച്ചിട്ടുള്ള എൻ്റെ അഭിപ്രായം, അത് നിയർ ഫ്യൂച്ചറിൽ അങ്ങനെ ഒരു ഇത് സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ബട്ട് ഫാർ ഫ്യൂച്ചർ ഇറ്റ് ക്യാൻ ഹാപ്പൻ. പക്ഷെ അങ്ങനെ നടക്കുന്നത് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിനെ കാര്യമായി ബാധിക്കും. കാരണം ഒരുപാട് ആൾക്കാർ പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇന്ത്യൻ ഫോറിൻ എക്സ്ചേഞ്ചിനെ അത് കാര്യമായി ബാധിക്കും. ചേട്ടാ, ഈ $100 എന്നൊക്കെ കേൾക്കുമ്പം തന്നെ അറിയാം ഇതൊക്കെ ഉണ്ടായിപ്പ, ഇതൊന്നും നടക്കൂല കേട്ടാ. ഇതൊക്കെ നടക്കണ കേസല്ലേ പറ, വെറുതെ തള്ളി മറിക്കണേനൊക്കെ ഒരു പരിധി. സാർ, ഇപ്പോൾ കണ്ടല്ലോ, $1 = $100 എന്ന് പറയുന്ന താങ്കളുടെ കോൺസെപ്റ്റിനെ കുറച്ച് പേര് തള്ള എന്ന് പറഞ്ഞു, കുറച്ച് പേര് അത് അംഗീകരിക്കുന്നുണ്ട്, നടന്നാൽ നല്ലതാണ് എന്ന് പറയുന്നവരുണ്ട്. എന്താണ് താങ്കൾക്ക് അതിനോടുള്ള റെസ്പോൺസ്? എന്താണ് അതിനോടുള്ള റെസ്പോൺസ് എന്ന് പറയുന്നത്? $1 = $100 ആക്കുക എന്നത് എൻ്റെ കഴുത്തിൻ്റെ മുകളിൽ തലയുണ്ടെങ്കിൽ ഞാൻ ചെയ്തിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. അതെ. അപ്പോൾ ഇതിനെ തള്ള എന്ന് പറയുന്നത് അത് അറിവില്ലായ്മയാണ്. അതായത് എന്താണ് തള്ള്, എന്താണ് പുള്ള് എന്നറിയണം. അപ്പോൾ തള്ളും പുള്ളും തമ്മിലുള്ള വ്യത്യാസത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യത്തെ അവരങ്ങനെ പറയില്ല. ഒരുപക്ഷെ അവർ ആദ്യത്തെ ഘട്ടത്തിൽ അങ്ങനെ പറഞ്ഞതിൽ തെറ്റില്ല. കാരണം ഇവിടെ പലപ്പോഴും ഈ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ എന്താണ് തള്ള്, എന്താണ് പുള്ള് എന്ന് അവർക്ക് തന്നെ മനസ്സിലാവാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അവരെ തെറ്റല്ല. പക്ഷെ എന്നാലും ഇവിടെ ലൈഫ് ഡോക്ടർ എന്നൊരു പ്രോഗ്രാം വരുമ്പോൾ അവർക്ക് തള്ളും പുള്ളും മനസ്സിലാവണ്ടേ? അപ്പം എന്താണ് തള്ള്, എന്താണ് പുള്ള് എന്ന് മനസ്സിലാവണം. പുള്ള് എന്ന് പറഞ്ഞാൽ നുണ, മനസ്സിലാവും. അപ്പോൾ ഇനി $1 = $100 കടക്കാം. നമുക്ക് അതിനെ വിശദമായിട്ട് പരിശോധിക്കാം. $1 = $100 ആക്കുക എന്നത് ഞാൻ ചെയ്തിരിക്കുമെന്ന് പറഞ്ഞ ഒരു കാര്യം. രണ്ടാമത് ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞത് വേൾഡിലെ ഇന്ത്യ നമ്പർ 1 ആക്കിയിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടും ഞാൻ ആക്കിയിരിക്കുമെന്ന് പറയുമ്പോൾ മറ്റൊരാളാക്കിയില്ലെങ്കിൽ എന്നുകൂടി അർത്ഥമുണ്ട്. അപ്പം ഞാൻ ആരോടോ കോമ്പറ്റീഷൻ വെക്കുകയാണ്. അപ്പോൾ ആ കോമ്പറ്റീഷൻ ആരായിട്ടാ? ഞാനും 130 crore ജനങ്ങളിലെ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ 130 crore ജനങ്ങളുണ്ട് അല്ലെങ്കിൽ അല്ലെ, അവരായിട്ട് ചെറിയ കോമ്പറ്റീഷൻ. നിങ്ങളാക്കിക്കോ, നിങ്ങളാക്കിയില്ലെങ്കിൽ ഞാനാക്കും. ഇതാണ് അതിൻ്റെ ഒരു ഭാഗം അല്ലെ. ഇനി ഫസ്റ്റ് ഈ $1 = $100 ആക്കുക എന്നത് അല്ലെങ്കിൽ വേൾഡിൽ ഇന്ത്യ നമ്പർ 1 ആക്കുക എന്നത് നടന്നു കഴിഞ്ഞു. ഇപ്പൊ പ്രസന്റിൽ ഞാൻ ഇരിക്കുമ്പോ $1 = $100 ആയിക്കഴിഞ്ഞു. അത് ആദ്യം മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇനി വേൾഡിൽ ഇന്ത്യ നമ്പർ 1 ആയിക്കഴിഞ്ഞു, അതാണ് ആദ്യം പിന്നെ മനസ്സിലാക്കണം. അപ്പൊ വീണ്ടും ഞാൻ ഇത് പറയുമ്പോ വീണ്ടും എനിക്ക് ഭ്രാന്താണോ എന്ന് ചിന്തിക്കും സ്വാഭാവികമായിട്ടും. ഇനി ആ ഭ്രാന്തിന് കൂടി ഉത്തരം പറയാം. അതായത് $1 = $100 ആകുക എന്നത് ആദ്യം നമുക്ക് വേണ്ടെന്നറിയോ, ആ ആശയം രൂപപ്പെടുക എന്നുള്ളതാണ്. ഈ ആശയം രൂപപ്പെട്ട് കഴിഞ്ഞാൽ അത് നടന്നു കഴിഞ്ഞു എന്നാണ് മനസ്സിലായത്. പിന്നെ അതിലേക്കുള്ള യാത്ര എത്ര ദൂരമാണെന്ന് മാത്രമേ എന്ത് ചെയ്യാനുള്ളൂ, നോക്കാനുള്ളൂ. ആ നിലയ്ക്ക് ഇത് നടന്നു കഴിഞ്ഞില്ലേ? ഇത് ഇന്നലെ വരെ $1 = $100 എന്ന് ആരും പറയാൻ തയ്യാറായിട്ടില്ല. ഇന്ന് $1 = $100 എന്നുള്ളത് എല്ലാവർക്കും ഉള്ളിലേക്ക് കിട്ടുന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് മനസ്സിലാക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ എല്ലാവർക്കും ഈ ആശയം എത്തി. ഈ ആശയം എത്തിയപ്പോൾ ഇനി $1 = $16 ആക്കും, $1 = അതിന് മുകളിലേക്ക് ആക്കും. ഇനി ആക്കിയാൽ 1 = എന്ന ഒരു ബാക്കി x or y എന്നത് ആശയം വെച്ചതാരാ? ആ ആശയം വെച്ചു. ആ ആശയം വെച്ചാൽ അത് നടന്നു കഴിഞ്ഞതിന് തുല്യ. ഇനി അതിനേക്കുള്ള ദൂരം അത് ഞാനും നമ്മളെ ഈ എല്ലാ സമൂഹവും കൂടി ഒരുമിച്ച് നടക്കും. $130 crore ജനങ്ങളുള്ള ഇന്ത്യയില് $1 = $100 ആക്കുക എന്ന ഒരു ഇച്ഛാശക്തി മാത്രമാണ് വെക്കാനുള്ളൂ. ആ ഇച്ഛാശക്തി വെച്ചാൽ ഓഫ് കോഴ്സ് നമ്മുടെ 130 crore ജനങ്ങളിലുണ്ട് ആ ശക്തരായ ആളുകൾ, അവരാക്കും. അപ്പൊ എന്നിലൂടെ തന്നെ അല്ലേ ഇതാവുന്നത്? ഇനി അവർക്കാക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാനാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർക്ക്
ഇനി അവരെ വെയിറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. അപ്പോൾ ഞാൻ ആക്കുന്ന ഒരു ദൂരം ഞാൻ പിന്നിട്ട് കഴിയുമ്പോൾ ഓഫ് കോഴ്സ് എനിക്ക് ഫോളോവേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഒരുപക്ഷെ എനിക്ക് ബാറ്റൺ എൻ്റെ ഫോളോവേഴ്സിന് കൈമാറിയിട്ടാക്കേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ തന്നെ ആക്കും. എൻ്റെ കഴുത്തിൻ്റെ മുകളിൽ തലയുണ്ട്, എനിക്കൊരു ആയുസ് ആരോഗ്യം ഉണ്ടെങ്കിൽ അത് ഞാൻ ആക്കിയിരിക്കും. ഇൻ കേസ് അത് ഞാൻ പറഞ്ഞു മനസ്സിലായി, രണ്ട് അർത്ഥത്തിലാണ് താവുന്നത്. ഇനി എന്തൊക്കെ തന്നെയായാലും ഒരു രൂപ ഈക്വൽ ടു 100 ഡോളർ ആവുക എന്നുള്ളതും ഈ വേൾഡിൽ ഇന്ത്യ നമ്പർ 1 ആവുക എന്നുള്ളതും നടന്ന് കഴിഞ്ഞു എന്ന് പറയുന്നത് ആ ആശയം രൂപപ്പെട്ട് കഴിഞ്ഞു. ആ ആശയം രൂപപ്പെട്ട് കഴിഞ്ഞാൽ അതിലേക്കുള്ള യാത്ര മാത്രമാണ് ഇനി പെൻഡിങ് ഉള്ളൂ. അപ്പൊ ആ അടിസ്ഥാനത്തിൽ നടന്നു കഴിഞ്ഞു. ഒന്ന്, രണ്ട്, സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്ന കാര്യത്തെ നമ്മൾ പറയുമ്പോൾ തള്ളി പറയേണ്ടത് തള്ളി പറയണം. അല്ലാതെ നമ്മള് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷമ്മി ചേട്ടന്റെ ഡബ്ബിങ്ങിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യമുണ്ടോ, ഒരു കാര്യത്തിന് 5 രീതിയിൽ പറയാം, അല്ലെങ്കിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോ അതെ, അപ്പൊ നമ്മള് മറ്റൊരാൾക്ക് സംവേദിക്കുന്ന രീതിയിൽ പറയണോ അതോ ഒരു ബൈക്കിൽ 100 ഡോളർ ആക്കാന്ന് ഞാൻ വിചാരിക്കാം ഇങ്ങനെ പറയണോ? അല്ല, അപ്പൊ ജനങ്ങളും ഇതിൽ ഇൻവോൾവ് ആണ്. നിങ്ങളും നമ്മളും ഒരുമിച്ച് ആക്കുമ്പോഴാണ് അതാവുന്നത്. ആശയം വെച്ചു ആവണം, മനസ്സിലായോ? അപ്പൊ നമ്മൾ ഒരുമിച്ചാക്കണം, അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇതിങ്ങനെ എന്താ പറയാ ഈ കുഴിച്ചെടുക്കുന്ന കാര്യമാണോ? അല്ല, നമ്മൾ ഒരുമിച്ചാണ്. ആ ഒരുമിച്ചാക്കണം എന്ന് പറയുമ്പോൾ അത് തള്ള് പുള്ള് എന്നുള്ളത് നമ്മൾ തള്ളിപ്പറയേണ്ടത് തള്ളിപ്പറയണം അല്ലെ. ആ ആശയത്തെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറുന്ന രീതിയിൽ പറയണം, അത്ര മാത്രമേ ഉള്ളൂ. അത് അതിനെ തള്ളല്ല, അത് യഥാർത്ഥത്തിലുള്ള സത്യസന്ധമായ ഒരു ആശയമാണ്. ആ ആശയത്തിലേക്ക് വെക്കുമ്പോൾ അത് തള്ളല്ല, അത് സത്യമാണെന്ന് മനസ്സിലാക്കണം. ഇനി പുള്ളായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതായത് ഒരിക്കലും നടക്കാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ ഞാനിപ്പോൾ നുണയായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അത് പല ആളുകളും പറഞ്ഞുണ്ട്. അപ്പം അതിൻ്റെ ഒരു ബേസിലാണ് നമ്മളെയും അതിനെ മെഷർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ പറയുന്നത് തള്ളായിരിക്കും. പക്ഷേ ഒരു നടക്കാത്ത, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ചെയ്യാൻ ഉദ്ദേശിക്കാത്ത കാര്യം വെറുതെ ഡയലോഗ് അടിക്കുന്ന കാര്യങ്ങളുണ്ട്, അതിനെ പുള്ളാണ്. അത് ആ പുള്ളിനെയാണ് ഇപ്പോഴത്തെ നമ്മുടെ ഇവർ പറഞ്ഞ തള്ള്, മനസ്സിലായോ? അപ്പൊ ഈ തള്ളും പുള്ളും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഒരു ശരിയായ വ്യക്തിയെ തെറ്റിദ്ധരിക്കുമ്പോൾ നഷ്ടം വരുന്നത് ശരിയായ വ്യക്തിക്കാണോ ആ ചിന്തിക്കുന്ന വ്യക്തിക്കാണോ? അതെ, മനസ്സിലാവും. അപ്പൊ അതുപോലെ തന്നെയാണ് ശരിയായ കാര്യങ്ങളെയും ശരിയായ വ്യക്തിയെയും ശരിയായ രീതിയിൽ കാണേണ്ടതാണ് ആവശ്യം. അത് അത് അങ്ങനെ കാണാതെ പോയാൽ നഷ്ടം എന്ന് പറയുന്നത് എനിക്കാണോ സമൂഹത്തിനാണോ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം തന്നെയുണ്ട്. സാർ, ഇപ്പോൾ സാറിൻ്റെ ഏറ്റവും വലിയ ആശയം സാർ പറഞ്ഞു 1 rupee = 100 dollars ആക്കുക എന്നുള്ളൊരു ആശയം. ജേണി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, എന്നാലും ഒരുപാട് പേര് അതിനെ തള്ള എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഒരു വിഷമം, അല്ലെങ്കിൽ ഇവരൊന്നും ഇതിനു വേണ്ടി പ്രവർത്തിച്ചില്ലല്ലോ, ഞാൻ പ്രവർത്തിക്കുമ്പോൾ എന്നെ അതിനെ തള്ള എന്ന് പറയുന്നല്ലോ എന്ന് എപ്പോഴെങ്കിലും ഒരു ഫീൽ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരു സങ്കടം മനസ്സിലുണ്ടായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നമുക്ക് അറിവില്ലായ്മ, ഒരാൾ അറിവില്ലായ്മ പറയുമ്പോൾ ഞാൻ എന്തിനാ വിഷമിക്കണേ? ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. അവര് തിരിച്ചറിയാണ് എന്ത് ഞാൻ പറഞ്ഞത് അറിവില്ലായ്മയാണ്. അത് നടക്കാനും കൂടിയാണ് നമ്മൾ ഈ ലൈഫ് ഡോക്ടർ എന്ന പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. അതായത് അവർക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് അതിനെ തള്ള് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർ മനസ്സിലാക്കും ഒരിക്കലും ശരിയായ കാര്യത്തെ അങ്ങനെ പുച്ഛിക്കേണ്ടതല്ല എന്ന്. അങ്ങനെ ശരിയായ കാര്യത്തെ പുച്ഛിക്കുമ്പോൾ നമ്മൾ പുച്ഛിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ താഴ്ത്തേക്ക് കൊണ്ടുപോകുന്നത് നമ്മുടെ നിലവാരത്തെ തന്നെയാണ്, സ്വന്തം നിലവാരത്തെയാണ് എന്ന് അവർ ഒരു ദിവസം മനസ്സിലാക്കും, മനസ്സിലാവും. അപ്പൊ അങ്ങനെ മനസ്സിലാക്കുന്നിടത്താണ് അവരുടെ തിരിച്ചറിവ് വരുന്നത്. തീർച്ചയായിട്ടും എന്നെ അവർ സ്വീകരിക്കും